നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പി പി ദിവ്യ എവിടെ എന്ന ചോദ്യം ഉയരുമ്പോൾ സമൂഹ മാധ്യമത്തിൽ പി പി ദിവ്യയുടെ നർത്തം വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. 2 വർഷം മുൻപ് മേഘാലയയിലെത്തിയ പി പി ദിവ്യ അവിടെ നടത്തിയ ആ മേഘാലയ നൃത്തമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. വിമർശന വിധേയായ പി പി ദിവ്യയുടെ പഴയ നൃത്തരംഗങ്ങൾ വീണ്ടും സമൂഹ മാധ്യമങ്ങൾ ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. 2 വർഷം മുമ്പ് മേഘാലയയിലെത്തിയപ്പോഴാണ് ഈ മേഘാലയ നൃത്ത ചുവടുകൾ ദിവ്യ വെച്ചത്. 2022 നവംബറിലാണ് അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ദിവ്യ മേഘാലയ സന്ദർശിച്ചത്. പഞ്ചായത്ത് രാജിനെ കുറിച്ച് പഠിക്കാനാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സംഘം മേഘാലയയിലേക്ക് പോയത് എന്ന് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾക്കൊപ്പമാണ് പോയിരുന്നത്. സംസ്ഥാനത്ത് 10 ദിവസത്തെ യാത്രയാണ് ഒരുക്കിയിരുന്നത്. മേഘാലയയിൽ സംഘം അവിടുത്തെ ആദിവാസി മേഖലയിലടക്കം സന്ദർശിച്ചിരുന്നു. പരമ്പരാഗത വേഷം അണിഞ്ഞുകൊണ്ട് പരമ്പരാഗത നൃത്ത ചുവടുകൾ വെക്കുന്ന ഈ നൃത്തം ദിവ്യ തന്നെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇപ്പോഴതാ വീണ്ടും ഈ നൃത്തം ഫേസ്ബുക്കിൽ വൈറലാവുകയാണ്. വലിയ രീതിയിലുള്ള കമന്റുകളൊക്കെ തന്നെ ഇതിന് താഴെയായി വരുന്നു. ക്യാബറ ഡാൻസ് ഉടനെ തന്നെ കാണേണ്ടി വരും, താമസിക്കാതെ തന്നെ കാണേണ്ടി വരുമെന്ന് പറയുന്നു. അവിടെ നിന്ന് പഠിച്ചിട്ട് വന്നിട്ട് ഇവിടെ എന്ത് പ്രവർത്തനമാണ് ഉണ്ടാക്കിയത് എന്ന് പറയുന്നു. നമ്മൾ കണ്ണൂർകാർ ഇതൊന്നും കണ്ടിട്ടില്ല എന്നും പറയുകയാണ്. കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഏതായാലും കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വൈകുമെന്നതിനാൽ തന്നെ പി പി ദിവ്യ ഒളിവിലാണെന്ന സൂചന പുറത്തു വരികയാണ്. ചോദ്യം ചെയ്യലിന് പോലീസ് ശ്രമം തുടങ്ങിയതോടുകൂടിയാണ് ഈ നീക്കം. ദിവ്യയ്ക്ക് പോലീസ് അവകാശം നൽകുന്നുവെന്ന വിമർശനം ശക്തവുമാണ്. പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തലമശ്ശേരി സെക്ഷൻസ് കോടതി ഇന്ന് പരിഗണിച്ചേക്കില്ല എന്നാണ് വിവരം. കെ നവീൻ ബാബുവിന്റെ മരണത്തിൽ മുൻകൂർ ജാമ്യം തേടി മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ സമർപ്പിച്ച ഹർജിയിൽ നവീന്റെ കുടുംബം കക്ഷി ചേരുമെന്നാണ് വിവരം. നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ചത് പി പി ദിവ്യയാണെന്നാണ് കുടുംബം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ദിവ്യയ്ക്കൊപ്പം കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനെ കൂടി അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യത്തിൽ തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബവും സി പി ഐ എം 18 ജില്ലാ കമ്മിറ്റിയും. യാത്രയപ്പ് യോഗത്തിൽ പങ്കെടുത്ത കൂടുതൽ ജീവനക്കാരുടെ മൊഴി പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. കണ്ണൂർ ജില്ലാ കളക്ടർക്കെതിരെ എ ഡി എമ്മിന്റെ ഓഫീസിലെ ജീവനക്കാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.